discuss our next activity, rain calendar. Water shortage becomes worse every year. The rainy days of June are marked in my calendar. അപ്പോൾ വാട്ടറിൻ്റെ ഒരു പ്രശ്നം വളരെ രൂക്ഷമായിട്ട് ഓരോ വർഷവും കടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെയിനി ഡേയ്സ് ഓഫ് ജൂൺ ആർ മാർക്ക്ഡ് ഇൻ മൈ കലണ്ടർ. അപ്പോൾ ഒരു കുട്ടി പറയുകയാണ്, റെയിനി ഡേയ്സ് ഞാൻ എൻ്റെ കലണ്ടറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സി ദ റെയിൻ കലണ്ടർ മയൂഗ ഹാസ് മെയ്ഡ്. അപ്പോൾ മയൂഗയാണ് ഈ റെയിൻ കലണ്ടർ ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് നോക്കാം മയൂഗ എങ്ങനെയാണ് റെയിൻ കലണ്ടർ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന്. സി ദ റെയിൻ കലണ്ടർ മയൂഗ ഹാസ് മെയ്ഡ്. അപ്പോൾ നമുക്ക് കാണാൻ കഴിയും 2015 ജൂണിലെ ഒരു കലണ്ടറാണ് മയൂഗ തയ്യാറാക്കിയിരിക്കുന്നത്. സണ്ണി ഡേയിൽ എന്താണോ വരേണ്ട ചിത്രം എന്ന് കൃത്യമായിട്ട് നമുക്കിവിടെ കാണാം. റെയിനി ഡേ, മഴ ദിവസങ്ങളിലും എന്താണ് വരേണ്ട ചിത്രം എന്ന് നമുക്കിവിടെ കാണാം. നല്ല വെയിലുള്ള ദിവസം വരേണ്ട ചിത്രം എന്താണ് അതും നമുക്കിവിടെ കാണാം. സൺഡേ ടു സാറ്റർഡേ വരെ കൃത്യമായിട്ട് ആ കലണ്ടർ എങ്ങനെയാണോ വരുന്നത് അതേപോലെ മയൂക്ക എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസവും ഫസ്റ്റ് ജൂൺ നമുക്കിവിടെ കാണാൻ പറ്റും റെയിനി ഡേ ആണ് അല്ലേ. കാർമേഘങ്ങളിൽ നിന്ന് മഴ പെയ്യുന്ന ഒരു ചിത്രം അവിടെ കാണിച്ചിട്ടുണ്ട്. സെക്കൻഡും ഓൾസോ റെയിനി ഡേ ആണ്. തേർഡ് നോക്കുക, 3 ജൂൺ ഒരു സൂര്യൻ ഉദിച്ചു വരുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സോ ഇവിടെ സണ്ണി ഡേ ആണ് അല്ലേ. അപ്പോൾ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് മയൂക. നമുക്കൊന്ന് നോക്കാം, ഇനി ഒന്ന് കൗണ്ട് ചെയ്യാനാണ്. സണ്ണി ഡേയ്സ് എത്രയുണ്ട്, റെയിനി ഡേയ്സ് എത്രയുണ്ട്, ടോട്ടൽ ഡേയ്സ് എത്രയാണ് തുടങ്ങിയവ കാര്യങ്ങളൊന്ന് കൗണ്ട് ചെയ്യാനാണ്. ടോട്ടൽ ഡേയ്സ്, നമ്പർ ഓഫ് ഡേയ്സ് ഇൻ ജൂൺ 30 നമുക്കിവിടെ കിട്ടും അല്ലേ. 1 to 30 ആണ്. സോ നമ്പർ ഓഫ് ഡേയ്സ് 30 ആണ്. 30 നമുക്ക് കിട്ടി. ഇനി നിങ്ങളൊന്ന് കൗണ്ട് ചെയ്യുക, സണ്ണി ഡേയ്സ് എത്രയുണ്ട്, റെയിനി ഡേയ്സ് എത്രയുണ്ടെന്ന് കൗണ്ട് ചെയ്യുക, ഒന്ന് എണ്ണി തിട്ടപ്പെടുത്തുക. അതിനുശേഷം നമുക്ക് ആക്ടിവിറ്റി പേജിലേക്ക് എഴുതേണ്ടതാണ്. ഓക്കെ, നമുക്കിവിടെ കാണാൻ കഴിയും ഹൗ മെനി ഡേയ്സ് ആർ ഇൻ ജൂൺ. ജൂണിൽ ആകെ എത്ര ദിവസങ്ങളുണ്ട്. ഹൗ മെനി റെയിനി ഡേയ്സ്, അതിനകത്ത് റെയിനി ഡേയ്സ് എത്രയുണ്ട്. ഹൗ മെനി സണ്ണി ഡേയ്സ്, അതിനകത്ത് നല്ല സൂര്യപ്രകാശമുള്ള ദിവസം എത്രയുണ്ട്. വിച്ച് ഈസ് മോർ, റെയിനി ഡേയ്സ് ഓർ സണ്ണി ഡേയ്സ്. അപ്പോൾ ഏതാണ് കൂടുതൽ, മഴ പെയ്യുന്ന ദിവസങ്ങളാണോ അതോ സൂര്യപ്രകാശമുള്ള തെളിഞ്ഞ ദിവസങ്ങളാണോ കൂടുതൽ, ഏതാണ് അതൊന്ന് കണ്ടെത്താനാണ് ആക്ടിവിറ്റി. അപ്പോൾ ഒന്ന് കൗണ്ട് ചെയ്യുക. ഈ ഒരു ടേബിൾ നോക്കിയിട്ട്, കലണ്ടർ നോക്കിയിട്ട് ഒന്ന് കൗണ്ട് ചെയ്താൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ആൻസർ കിട്ടും. ഓക്കെ, നമുക്കൊന്ന് ആൻസർ എന്തായാലും ചെക്ക് ചെയ്യാം. ഹൗ മെനി ഡേയ്സ് ആർ ഇൻ ജൂൺ. ജൂണിൽ 30 ഡേയ്സ് ഉണ്ട്. ഹൗ മെനി റെയിനി ഡേയ്സ് എന്ന് പറയുന്നത് അതിനകത്ത് 23 ആണ്. ഹൗ മെനി സണ്ണി ഡേയ്സ്, സണ്ണി 11. വിച്ച് ഈസ് മോർ, റെയിനി ഡേയ്സ് ഓർ സണ്ണി ഡേയ്സ്, ഏതാണ് കൂടുതൽ, റെയിനി ഡേയ്സ് ആണോ അതോ സണ്ണി ഡേയ്സ് ആണോ കൂടുതൽ. ക്ലിയർ അല്ലേ, ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതൊരു 2 ഡിജിറ്റ് നമ്പറാണ്, ഇതൊരു 1 ഡിജിറ്റ് നമ്പറാണ്. സോ റെയിനി ഡേയ്സ് ആർ മോർ. സോ റെയിനി ഡേയ്സ് എന്ന് എഴുതുക. ഓക്കെ, ഇനി നെക്സ്റ്റ് ആക്ടിവിറ്റി നമുക്കൊന്ന് നോക്കാം. ഫ്രം ദ കാലണ്ടർ. അപ്പോൾ കലണ്ടർ നോക്കിയിട്ട് ഒന്ന് എഴുതാനാണ്. ഇത് നിങ്ങൾ കാണാതെ പഠിക്കേണ്ടതാണ്. ഹൗ മെനി ഡേയ്സ് ആർ ദെയർ ഇൻ ഈച്ച് മന്ത്. ഓരോ മാസവും എത്ര ദിവസങ്ങളുണ്ട്. ലുക്ക് ഇൻ എ കലണ്ടർ ആൻഡ് റൈറ്റ് ഇൻ ദ ടേബിൾ. അപ്പോൾ ഒരു കലണ്ടർ നോക്കിയിട്ട് ദിവസങ്ങൾ എഴുതാനാണ്. അപ്പോൾ ഞാനിവിടെ 2022 കലണ്ടറാണ് എടുത്തിരിക്കുന്നത് ഈ ആക്ടിവിറ്റി ഒന്ന് ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ 2022 കലണ്ടർ എങ്ങനെയാണോ ആ പ്രകാരമാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ഏകദേശം വലിയ വ്യത്യാസങ്ങളൊന്നും വരില്ല. ഫെബ്രുവരി മാത്രമാണ് ചിലപ്പോഴൊന്ന് മാറുക. ഓക്കെ, നമുക്കൊന്ന് നോക്കാം. ജനുവരി 31 ഇവിടെ തന്നിട്ടുണ്ട്. ബാക്കിയുള്ളതാണ് നമുക്കൊന്ന് ഫില്ല് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് ആക്ടിവിറ്റിയിൽ എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ കലണ്ടർ എടുക്കുക, വീട്ടിൽ കലണ്ടർ എടുത്തതിന് ശേഷം ആക്ടിവിറ്റി കംപ്ലീറ്റ് ചെയ്യുക. ഇനി ഹൗ മെനി മന്ത്സ് ആർ ദെയർ, എത്ര മാസങ്ങളുണ്ട് ഇവിടെ. ഹൗ മെനി മന്ത്സ് ആർ ദെയർ, എത്ര മാസങ്ങളുണ്ട്. 12 അല്ലേ. ജനുവരി ടു ഡിസംബർ 12. സോ ഇവിടെ നിങ്ങൾ 12 എന്ന് എഴുതണം. നമുക്കൊന്ന് നോക്കാം ആക്ടിവിറ്റി എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്ന്. ജനുവരി 31, ഫെബ്രുവരി 28 ഓർ 29. ഇവിടെ 2022 കലണ്ടറാണ് ഞാൻ എടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇവിടെ 28 ആണ്. സോ 28 തന്നെ ഞാൻ എഴുതി. മാർച്ച് 31, ഏപ്രിൽ 30, മെയ് 31, ജൂൺ 30, ജൂലൈ 31, ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 30, ഒക്ടോബർ 31, നവംബർ 30, ഡിസംബർ 31. ഹൗ മെനി മന്ത്സ് ആർ ദെയർ, എത്ര മാസങ്ങളുണ്ട് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. 12. കലണ്ടർ മാത്ത്, കലണ്ടർ ഉപയോഗിച്ചുള്ള കണക്കുകൾ നമുക്ക് രസകരമാണ്. കലണ്ടർ മാത്ത് നമുക്കത് നോക്കാം. 2 കലണ്ടർ തന്നിട്ടുണ്ട്, ജനുവരിയിലെയും ഫെബ്രുവരിയിലെയും. 2016 കലണ്ടറാണ് തന്നേക്കുന്നത്. അപ്പോൾ എന്താണ് പറഞ്ഞേക്കുന്നത് നമുക്ക് നോക്കാം. ലൈക്ക് ദിസ് മാർക്ക് 4 നമ്പേഴ്സ് ഇൻ സ്ക്വയർ ആൻഡ് ആഡ് ഡയഗണലി വാട്ട് ഡു യു സീ. അപ്പോൾ ഇതേപോലെ നോക്കുക,
ഇവിടെ ഒന്ന് കളർ ചെയ്തിട്ടുണ്ട് നോക്കുക. 3ഉം 11ഉം 10ഉം 4ഉം അതാണ് ഇവിടെ എഴുതിയേക്കുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെ അടുത്തടുത്തുള്ള 4 സംഖ്യകൾ ഒരു ബോക്സിൽ നിങ്ങളാക്കുക. കലണ്ടർ എടുക്കുക ആദ്യം ചെയ്യേണ്ടത്. അടുത്തടുത്തുള്ള 4 സംഖ്യകൾ ഒരു ബോക്സിലാക്കുക. എന്നിട്ട് അത് ഇങ്ങനെ കോണോട് കോൺ ഇങ്ങനെ ഒന്ന് കൂട്ടി നോക്കുക. 3 + 11 10 + 4 ഈ ഒരു രീതിയിൽ ഒന്ന് ആഡ് ചെയ്ത് നോക്കുക. ഓക്കെ, ആഡ് ചെയ്യുമ്പോഴും നിങ്ങൾക്കൊരു മാജിക് കാണാൻ പറ്റും. ഇവിടെ ഒരെണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ ചെയ്ത് നോക്കുക. 22 23 29 30. അപ്പോൾ അത് 22 + 30 ഇങ്ങനെ ആഡ് ചെയ്ത് നോക്കുക. 29 + 23 ഇങ്ങനെ ആഡ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു മാജിക് കിട്ടും. ഓക്കെ, അതേപോലെ ഇവിടെയും ഒരു കലണ്ടർ ഉണ്ട്, നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് ഇതൊന്ന് ആഡ് ചെയ്യുമ്പോൾ 3 + 11 എത്രയാണ് 11 കിട്ടുക? 3 + 11. അതേപോലെ 10 + 4 നമുക്കറിയാം 3 + 11 14 കിട്ടും. അതേപോലെ 10 + 4 14 കിട്ടും. ദ സെയിം ആൻസർ നമുക്ക് കാണാൻ കഴിയും അല്ലേ. ഈ ഇങ്ങനെയുള്ള 4 സംഖ്യകൾ എടുത്തിട്ട് അത് കോണോട് കോൺ ഇങ്ങനെ കൂട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് സെയിം ആൻസർ കിട്ടും. ഓക്കെ, സമ്മർ വെൽസ് ആൻഡ് കനാൽസ് ഇൻ മയൂഗാസ് വില്ലേജ് ആർ ഡ്രൈയിങ് അപ്പ്. അപ്പോൾ വേനൽക്കാലമായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കനാൽസിലെ വെള്ളവും ഒക്കെ കിണറിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോവും. അപ്പോൾ ഇവിടെയും സെയിം സിറ്റുവേഷനാണ്, വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റിപ്പോയിക്കൊണ്ടിരിക്കുക. എ ടാങ്കർ അറൈവ്സ് വിത്തൗട്ട് ഡ്രിങ്കിങ് വാട്ടർ. അപ്പോൾ ആ സമയത്ത് ഒരു ടാങ്കർ വന്നു വെള്ളമായിട്ട്. നല്ല കാര്യമാണ് അല്ലേ. എ ലോങ് ക്യൂ ഓഫ് 45 പീപ്പിൾ അവൈറ്റ് ടു ഗെറ്റ് വാട്ടർ. അപ്പോൾ വലിയൊരു ക്യൂ ഉണ്ട് വെള്ളം മേടിക്കാനായിട്ട്. 45 പേരാണ് ക്യൂ നിൽക്കുന്നത്. മയൂഗാസ് മദർ ഈസ് ദ 27th. മയൂഖയുടെ അമ്മ 27ാമതാണ് ആ ക്യൂവിൽ. ദർ ഇസ് നോ മോർ വാട്ടർ ആഫ്റ്റർ ഹെർ. അപ്പോൾ മയൂഖയുടെ അമ്മയ്ക്ക് ശേഷം പിന്നെ ആർക്കും വെള്ളം കിട്ടിയില്ല, കാരണം ടാങ്കറിലെ വെള്ളമൊക്കെ തീർന്നുപോയി. ഹൗ മെനി ആർ ലെഫ്റ്റ് വിത്തൗട്ട് ഗെറ്റിംഗ് വാട്ടർ. അപ്പോൾ ഈ വെള്ളം കിട്ടാതെ എത്ര പേര് അവശേഷിച്ചു എന്നാണ് ചോദ്യം. നമുക്കൊന്ന് കണ്ടെത്തണം. അപ്പോൾ ഇത് കണ്ടെത്താൻ ഈസിയാണ്. 45 - 27 ചെയ്താൽ മതി, നിങ്ങൾക്ക് ഈസി ആയിട്ട് ആൻസർ കിട്ടും. 45 - 27 ചെയ്താൽ മതി. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യാമെന്ന്. ഇവിടെ ചെയ്തിട്ടുണ്ട് 45 - 27. ഇവിടെ നമുക്ക് വൺസ് പ്ലേസിൽ 45ൻ്റെ വൺസ് പ്ലേസിൽ 5 ആണ്, 27ൻ്റെ വൺസ് പ്ലേസിൽ 7 ആണ് അല്ലേ. അപ്പോൾ 5 സ്മോളസ്റ്റ് നമ്പറാണ്, 7 ബിഗ്ഗസ്റ്റ് നമ്പറാണ്. നമുക്ക് മൈനസ് ചെയ്യാൻ പറ്റില്ല, സബ്ട്രാക്ട് ചെയ്യാനായിട്ട് പറ്റില്ല. സോ നമ്മൾ ഈ 4ൽ നിന്ന് 1 എടുക്കണം, ഇവിടെ 15 ആക്കണം. 4 10s നിന്ന് 1 10 എടുത്തിട്ട് ഇവിടെ 15 എന്നാക്കണം. ഇനി 15ൻ്റെ ആകാനായിട്ട് ഈ 7ൻ്റെ കൂടെ ഏത് നമ്പർ ആഡ് ചെയ്താൽ മതി നമുക്ക് 15 ആകാനായിട്ട്? 7ൻ്റെ കൂടെ 8 ആഡ് ചെയ്താൽ മതി അല്ലേ. അപ്പോൾ ആ 8 നമ്മൾ താഴെ എഴുതി. 8 ആഡ് ചെയ്താൽ നമുക്ക് 15 കിട്ടും. ഇനി ഈ 4ൽ നമ്മൾ ഓൾറെഡി 1 എടുത്തു, ഇനി ഇവിടെ 3 ബാലൻസ് ഉള്ളൂ. 3 - 2 is 1. സോ 18 എന്നുള്ള ആൻസർ നമുക്കിവിടെ കിട്ടും. ഇനി ഒരുപാട് ആക്ടിവിറ്റീസ് ആണ് നമുക്കുള്ളത്. ലെറ്റ്സ് ഡു എന്ന് പറഞ്ഞിട്ട് ഇനി ഒരുപാട് ആക്ടിവിറ്റീസ് ആണ് നമുക്ക് ചെയ്യാനുള്ളത്. ആക്ടിവിറ്റീസ് എല്ലാവരും ചെയ്യുക. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കി പോകാം. സാബു ഹാസ് 35 rupees വിത്ത് ഹിം. ഹി ബോട്ട് എ പെൻ ആൻഡ് എ പെൻസിൽ ഫോർ 19 rupees. ഹൗ മച്ച് ഡസ് ഹി ഹാവ് നൗ? അപ്പോൾ സാബുവിൻ്റെ കയ്യിൽ 35 രൂപയുണ്ട്. ഹി ബോട്ട് എ പെൻ ആൻഡ് എ പെൻസിൽ. അവനൊരു പേനയും പെൻസിലും മേടിച്ചു. എത്ര രൂപയ്ക്കാണ് മേടിച്ചത്? 19 rupeesന്. ഹൗ മച്ച് ഡസ് ഹി ഹാവ് നൗ? അപ്പോൾ അവൻ്റെ കയ്യിൽ എത്ര രൂപ ബാക്കിയുണ്ട്? അപ്പോൾ ഇത് കണ്ടുപിടിക്കാനായിട്ട് 35 - 19 ചെയ്താൽ മതി. ഇത് അവിടെ ചെയ്തിട്ടുണ്ട്. 35 - 19 ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് 16 എന്നുള്ളൊരു ആൻസർ കിട്ടും. 9 നേരത്തെ പറഞ്ഞതുപോലെ 9 5 ചെറുതാണ്. സോ വി ടേക്ക് 1 ഫ്രം 3 10s. 3 10s നമ്മൾ 1 10 എടുക്കും. അതിനുശേഷം ഇവിടെ 15 ആക്കും. ഈ 15 ആകാൻ 9ൻ്റെ കൂടെ ഏത് നമ്പർ ആഡ് ചെയ്താൽ മതി? 6 ആഡ് ചെയ്താൽ മതി. ഇവിടെ 3ൽ നിന്ന് 1 നമ്മൾ എടുത്ത് ബാക്കി 2 ഉള്ളൂ. സോ 1 16 എന്നുള്ള ആൻസർ നമുക്കിവിടെ കിട്ടും. 16 എന്നുള്ള ആൻസർ നമുക്കിവിടെ ഇങ്ങനെ കിട്ടും അല്ലേ, 16 കിട്ടും. ഇനി നെക്സ്റ്റ് നോക്കാം നമുക്ക്. കിരൺ ബോട്ട് എ നോട്ട്ബുക്ക് ഫോർ 13 rupees ആൻഡ് എ ബോക്സ് ഫോർ 47 rupees. വാട്ട് ഈസ് ദ ടോട്ടൽ? അപ്പോൾ കിരൺ ഒരു നോട്ട്ബുക്ക് മേടിച്ചു, അതേപോലെ 13 രൂപയ്ക്ക് നോട്ട്ബുക്ക് മേടിച്ചു, ഒരു ബോക്സ് മേടിച്ചു 47 രൂപയ്ക്ക്. അപ്പോൾ ആകെ എത്ര രൂപയായി എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ആൻസർ ഇവിടെ തന്നിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. 47 + 13 7 + 3 10 കിട്ടും നമുക്ക് അല്ലേ. സോ ഇവിടെ നമ്മൾ 0 എഴുതി. ഇനി 4 + 1 5 കിട്ടും. ഈ 10ലെ 1 ഇവിടെ ബാക്കി ഇപ്പുണ്ട് അല്ലേ. 1 10 ഇവിടെ ബാക്കി ഇപ്പുണ്ട്. അതും കൂടി ആഡ് ചെയ്യുമ്പോൾ 6 കിട്ടും നമുക്ക് എന്നുള്ള ആൻസർ നമുക്കിവിടെ കിട്ടും. ഇൻ എ ഡൈസ് ഗെയിം സിസിലി ഗോട്ട് 72 points ആൻഡ് ജിജി ഗോട്ട് 54 points. ഹൗ മെനി പോയിൻറ്റ്സ് ആർ
മോർ ദാൻ ജിജി ഡിഡ് സിസിലി ഗെറ്റ്? അപ്പോൾ സിസിലിക്ക് 72 പോയിൻറ്റും ഒരു ഡൈസ് കളിച്ചപ്പോൾ 72 പോയിൻറ്റ് സിസിലിക്കും അതേപോലെ ജിജിക്ക് 54 പോയിൻറ്റും കിട്ടി. അപ്പോൾ ഹൗ മെനി പോയിൻറ്റ്സ് മോർ ദാൻ ജിജി ഡിഡ് സിസിലി ഗെറ്റ്? അപ്പോൾ ജിജിയേക്കാൾ എത്ര പോയിൻ്റ് കൂടുതലാണ് നമ്മുടെ സിസിലിക്ക് കിട്ടിയത് എന്നാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ 72 - 54 ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ കിട്ടും. 72 - 54 ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ നമുക്കിവിടെ കിട്ടും. 18 എന്ന് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, 18. ഇവിടെയും നമുക്ക് കാണാൻ കഴിയും വൺസ് പ്ലേസിൽ 2 ആണ്, 4 ആണ്. സോ നമുക്ക് ഡയറക്റ്റ് സബ്ട്രാക്ഷൻ അവിടെ സാധ്യമല്ല. സോ വി ടേക്ക് 1 ഫ്രം 7. വി ടേക്ക് 1 10 ഫ്രം 7 ടെൻസ്. 7 ടെൻസിൽ നിന്ന് നമ്മൾ 1 10 എടുത്ത് ഇവിടെ 12 ആയി. ഇനി 4ൻ്റെ കൂടെ 8 ആഡ് ചെയ്താൽ നമുക്ക് 12 കിട്ടും. സോ 8 നമ്മൾ അടിയിൽ എഴുതി. ഇവിടെ 6 റിമൈനിങ് 6 ടെൻസേ ഉള്ളൂ. ഇവിടെ 6ൽ നിന്ന് 5 മൈനസ് ചെയ്താൽ 1 18 കിട്ടും നമുക്ക്. ഓക്കെ, അപ്പോൾ 18 നമ്മളിവിടെ എഴുതി. ഇനി അലീന ഹാസ് 43 ഗൂസ്ബെറീസ്. ഹി ഗേവ് 18 ടു റാണി ആൻഡ് 17 ടു ഷിജി. ഹൗ മെനി ആർ ലെഫ്റ്റ്? അപ്പോൾ അലീനയുടെ കയ്യിൽ 43 ഗൂസ്ബെറീസ് ഉണ്ട്, നെല്ലിക്കകളുണ്ട്. അതിൽ 18 എണ്ണം റാണിക്ക് കൊടുത്തു, 17 എണ്ണം ഷിജിക്കും കൊടുത്തു. ബാക്കി എത്ര എണ്ണം ഉണ്ടെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, നമുക്ക് അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഈ 43 നിന്ന് 18 മൈനസ് ചെയ്യുക, അതിനുശേഷം ആ ആൻസറിൽ നിന്ന് 17 മൈനസ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് 18 + 17 ആഡ് ചെയ്യുക. 18 + 17 ആഡ് ചെയ്യുക, അതിനുശേഷം അതിൽ നിന്ന് 43, അതിനുശേഷം 43 നിന്ന് ആ ടോട്ടൽ മൈനസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു ആൻസർ കിട്ടും. ഇവിടെ നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ് ചെയ്തേക്കണേന്ന്. ഈ 17 ഇവിടെ എഴുതിയിട്ടുണ്ട് ഞാൻ, 18 ഇതാ അവിടെ എഴുതിയിട്ടുണ്ട്. ഇത് രണ്ടും ഞാൻ ആഡ് ചെയ്യുന്നു ഫസ്റ്റ്. അപ്പോൾ 35 എന്നുള്ളൊരു ആൻസർ നമുക്ക് കിട്ടുന്നു. ഈ 35 നമ്മളത് താഴെ ഇവിടെ എഴുതി. അതിനുശേഷം ഈ 43 നമ്മൾ 43 - 35 ചെയ്യാൻ പോകണം. 43 - 35, അപ്പോൾ നമുക്ക് 8 എന്നുള്ളൊരു ആൻസർ കിട്ടും. ഓക്കെ, അതാണ് ബാക്കി വരുന്ന ഗൂസ്ബെറീസ്, ബാക്കി വരുന്ന നെല്ലിക്കകൾ. ഓക്കെ, അർഷാദ് bought bananas for 38 rupees and biscuits for 14 rupees. He gave 60 rupees to the shopkeeper. How much would he get back? അപ്പോൾ അർഷാദ് ബനാനാസ് വാങ്ങിച്ചു. എത്ര രൂപയ്ക്കാണ്? 38 റുപ്പീസിന്. ആൻഡ് ബിസ്ക്കറ്റ്സ് ഫോർ 14 റുപ്പീസ്. ബിസ്ക്കറ്റ് 14 രൂപയ്ക്കും വാങ്ങിച്ചു. ഹി ഗേവ്, എന്നിട്ട് അവൻ കടക്കാരന് എത്ര കൊടുത്തു? കടക്കാരൻ്റെ പൈസ കൊടുക്കണം അല്ലേ, 60 രൂപ കൊടുത്തു. ഹൗ മച്ച് വുഡ് ഹി ഗെറ്റ് ബാക്ക്? എത്ര രൂപ അവന് തിരിച്ചു കിട്ടും? 8 എന്നുള്ള ആൻസർ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഈ 8 അങ്ങനെ കിട്ടും എന്ന് നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണത്. 38 + 14 ആദ്യം ചെയ്യുക, അതിനുശേഷം 60 മൈനസ് ഈ എമൗണ്ട് ഒന്ന് മൈനസ് ചെയ്ത് നമുക്ക് എത്ര രൂപ കിട്ടും നമുക്കറിയാൻ പറ്റും. നമുക്കൊന്ന് നോക്കാം. 38 + 14 നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ട്. 52 എന്നുള്ളൊരു ആൻസർ കിട്ടി നമുക്ക്. 8 + 4 2, 1 ഇവിടെ ബാക്കി വരും. അതിനകത്ത് 1 + 3 4 കിട്ടും. 4 + 1 5 കിട്ടും. സോ 52 എന്നുള്ളൊരു ആൻസർ നമുക്ക് കിട്ടി. ഇനി 52 നമ്മൾ എത്ര രൂപയാണ് കടക്കാരന് കൊടുത്തത്? 60 ആണ് കൊടുത്തത് അല്ലേ. ആ 60 - 52 നമ്മൾ ചെയ്ത് നോക്കണം. അപ്പോൾ ഇവിടെ 0 ആണ്. സോ വി ടേക്ക് 1 10 ഫ്രം 6 ടെൻസ്. ഇവിടെ 1 10 ആയി. ഇനി ഈ 2ൻ്റെ കൂടെ 8 ആഡ് ചെയ്യുന്നത് നമുക്ക് 10 കിട്ടും അല്ലേ. ഈ 6ൽ നിന്ന് നമ്മൾ 1 എടുത്തുകൊണ്ട് ഇവിടെ 5 ബാക്കിയുള്ളൂ. സോ 5 - 5 0. നമുക്ക് 8 എന്നുള്ള ആൻസർ കിട്ടി അല്ലേ. 8 ആണ് ഇവിടെ തിരിച്ചു കിട്ടുന്നത്. ഇനി നമുക്കുള്ളത് ഒരു പാറ്റേൺ ഫില്ല് ചെയ്യാനാണ്. കംപ്ലീറ്റ് ദ പാറ്റേൺ അല്ലേ. പാറ്റേൺ നമുക്കൊന്ന് ഫില്ല് ചെയ്യാനാണ്. 83 73 63. നെക്സ്റ്റ് നമ്പർ എത്രയായിരിക്കും? 53 43 33 അല്ലേ. ടെൻസിൻ്റെ ഒരു പാറ്റേൺ ആണ്. ടെൻസ് ഇങ്ങനെ കുറഞ്ഞു വരികയാണ്. 83 73 63 53 43 33. ഇനി അടുത്തത് 52 54 56 58 60 62. സ്കിപ്പ് കൗണ്ടിങ് ആണ് അല്ലേ. സ്കിപ്പ് കൗണ്ടിങ് 2 ആണ്. ഇനി അടുത്ത് നോക്കാം നമുക്ക്. ഇതേപോലെ തന്നെ 5 വീതം കൂട്ടി എഴുതാനാണ്. 45 50 55 60 65 70. ഓക്കെ, മേക്ക് യുവർ ഓൺ പാറ്റേൺ ലൈക്ക് ദിസ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പാറ്റേൺ ഇതേപോലെ നിർമ്മിക്കണം. മേക്ക് യുവർ ഓൺ പാറ്റേൺ ലൈക്ക് ദിസ്. ഇപ്പോൾ ഇതേപോലെ ഒരു പാറ്റേൺ നിർമ്മിക്കാനാണ്. പാറ്റേൺ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. ഹു ഈസ് ഹൈഡിങ്? ഇവിടെ ആരോ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഈ ക്രിയകളൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരാണ് ഒളിഞ്ഞിരിക്കുന്നത്, ഇവിടെ ആരാണ് ഒളിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, നിങ്ങളൊന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഒന്ന് കൂട്ടാനുള്ള കൂട്ടിയും കുറയ്ക്കാനുള്ള കുറച്ചൊക്കെ ഒന്ന് നോക്കണം. സബ്ട്രാക്ഷനും അഡീഷനും ഒക്കെ ചെയ്ത് എല്ലാവരും നോക്കണം. ഓക്കെ,
ഫൈൻഡ് ദ ആൻസർ ടു ദ ക്വസ്റ്റ്യൻസ് ബിലോ. ഫൈൻഡ് ദ പാർട്സ് ഇൻ ദ പിക്ചർ വിത്ത് ദീസ് നമ്പേഴ്സ്. കളർ ദീസ് പാർട്സ് ടു ഫൈൻഡ് ഔട്ട് ഹൂ ഈസ് ഹൈഡിങ്. അപ്പോൾ ഇതാദ്യം നിങ്ങൾ കണ്ടെത്തണം. കണ്ടെത്തിയതിന് ശേഷം ഈ ആൻസർ വരുന്ന ഭാഗങ്ങൾ നെക്സ്റ്റ് പിക്ചറിലൊന്ന് കളർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരാണ് ഹൈഡ് ചെയ്തേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമുക്കൊന്ന് നോക്കാം. എന്തായാലും ആൻസർ അത് ഇങ്ങനെ കിട്ടും. 32 + 54 86 കിട്ടും. 99 - 12 87 കിട്ടും. 23 + 12 + 34 69 കിട്ടും. 20 + 10 + 50 80 കിട്ടും. അപ്പോൾ ഈ ഒരു ക്രമത്തിൽ നമുക്ക് ആൻസർ കിട്ടും. അപ്പോൾ ഈ ആൻസർ വരുന്ന ഭാഗങ്ങൾ ഒന്ന് കറുപ്പിച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് പിക്ചറിലൊന്ന് കറുപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ എക്സാമ്പിൾ 86 എന്നുള്ള ആൻസർ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. 86 എവിടെയാണ്? 86. ഈ 86 വരുന്ന ഭാഗം ഒന്ന് കറുപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് കറുപ്പിച്ച് കഴിഞ്ഞാൽ 86 വരുന്ന ഭാഗങ്ങളൊന്ന് ഡാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് കളർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനോഹരമായൊരു പിക്ചർ നിങ്ങൾക്ക് ലഭിക്കും. ആ പിക്ചർ ഏകദേശം ഇങ്ങനെ ഇരിക്കും. ഞാനത് കറുപ്പിച്ചേക്കാണ്. ഏകദേശം ഇങ്ങനത്തെ ഒരു പിക്ചർ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ആൻസർ എവിടെയെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പിക്ചർ ലഭിക്കില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ആക്ടിവിറ്റീസ് ചെയ്യുക.